ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിഷിംഗ് ക്രൈസ് ഓഫ് വില്ലേജിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബൈകാസ്റ്റ് പരീക്ഷിക്കാനായിട്ട് പോവുകയാണ്. ബൈകാസ്റ്റ് മേടിച്ചിട്ട് നമുക്ക് ഇതേവരായാലും മീൻ അടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം മീൻ കിട്ടാൻ ചാൻസ് കുറവുള്ള വേനൽ ടൈം ആയതുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ഫുള്ള് സ്ലിംഗ് ഷോട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അതുമാത്രമല്ല, നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഏകദേശം 1 മന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സും എല്ലാവരും ചോദിച്ചു എന്താണ് വീഡിയോ ഇടാമെന്ന്. അതിനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മെഡിക്കൽ ഇഷ്യൂസും മെഡിക്കൽ പ്രോബ്ലംസും ആയിരുന്നു. കുറച്ച് ദിവസമായി ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ റിക്കവർ ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇനി അങ്ങോട്ട് എല്ലാ വീഡിയോകളും പുതുതായിട്ട് വരുന്ന എല്ലാ വീഡിയോകളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ബൈകാസ്റ്റ് ഇന്ന് ചെയ്യുന്നത് ചെറിയെങ്കിലാണ് ഒരു സ്പോട്ടിലാണ്, ഹെവി സ്പോട്ടാണ്. ചെയർമീൻ്റെ ആക്ടിവിറ്റീസ് കൂടുതലുള്ള ഒരു സ്പോട്ടാണ്. നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഏകദേശം മണി 7 ആയി കാണും. നമ്മൾ അന്നേരത്ത് 5:45 സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളായിരുന്നു ഫിഷിങ്. ഇപ്പോൾ ഏകദേശം 7:10 ആയി കാണും. നമ്മൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം മീനുള്ള സ്പോട്ട് തന്നെയാണ്. നമ്മൾ ഇട്ടടുത്ത് ആദ്യം ഫസ്റ്റ് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ മീൻ ഉണ്ട് എന്നുള്ളത് കൊണ്ട് വീണ്ടും നമ്മൾ അവിടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കി. രണ്ടാമത്തെ കാസ്റ്റിൽ നമുക്കത് അടിച്ചിട്ട് അങ്ങനെ വിടാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമ്മുടെ ഫസ്റ്റ് ട്രൈ ആണ് ബൈകാസ്റ്റിൽ. ഇതേവരെ നമുക്കിത് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. എല്ലാം ഹൂക്കപ്പായി പോകുന്നതല്ലാതെ നമുക്കൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഇന്ന് നമ്മുടെ ലക്കി ഡേ ആയിരുന്നു. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് രാവിലെ തൊട്ട് കറക്റ്റ് ഈവനിങ് വരെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുള്ള് ബൈകാസ്റ്റിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇന്ന് പിടിച്ച് അടങ്ങുള്ളൂ എന്നുള്ള വാശിക്കാണെന്നത്. എന്നാൽ ഫസ്റ്റ് സ്ട്രൈക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടി അതിനെ ഹൂക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കൈതേരിടയ്ക്കാണ് നിൽക്കുന്നത്. അതെങ്ങനെയും എടുത്ത് ഇപ്പുറത്താക്കി എടുക്കണം. ഇപ്പുറത്താക്കിയിട്ടുണ്ട്. കഴിഞ്ഞ് വലിച്ചെടുത്തുകൊണ്ട് വരുമ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ. എന്തായാലും അടിപൊളി ഒരു ചെയർ തന്നെയാണ് കയറി വരുന്നത്. നമുക്ക് എന്തായാലും ഭാഗ്യമുണ്ടെന്ന് നമ്മൾ അടിച്ചെടുത്തു എന്നുള്ളതിൽ നമുക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. ഫസ്റ്റ് മീനാണ് നമ്മുടെ ബൈകാസ്റ്റിൽ കിട്ടുന്നത്. ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല, ബൈകാസ്റ്റിൽ കിട്ടിയിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് കിട്ടുന്നത്. അതിൻ്റെ ഒരു ഹാപ്പി ഉണ്ട്. തൂക്കിയെടുത്ത് ഇട്ടോണ്ട് തന്നെ അത് പോവുകയും ചെയ്തു. അത് കരയിലായതുകൊണ്ട് നമുക്ക് ആ മീനിനെ കിട്ടി. നിങ്ങൾ മീനൊന്ന് കണ്ടു നോക്കൂ. അത് ഇട്ടോണ്ട് തന്നെ ഹൂക്ക് അതൊന്ന് റിമൂവ് ആയിപ്പോയി. എന്താണ് കാര്യമെന്ന് അറിയത്തില്ല. പക്ഷേ ഫ്രോഗ് ഒരു രക്ഷയില്ലാത്ത റിസൾട്ടാണ് കേട്ടോ. ഒരു 1 kg എബോവ് വരും എന്തായാലും. കിട്ടിയ സന്തോഷം. നമ്മുടെ ഫസ്റ്റ് ചെയറാണ് നമുക്ക് അടിച്ചു കയറ്റിയിരിക്കുന്നത്. അടുത്ത സൈഡിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് അതേണക്കിനാണ് ഫസ്റ്റ് സ്ട്രൈക്ക് നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. കാരണം വെച്ചാൽ അതിൻ്റെ അടിയിലൊരു ഹോള് പോലൊരു ഇതുണ്ട്. അത് കറക്റ്റ് തടം കെട്ടുക എന്നാണ് അതിനെ പറയുന്നത്. എന്തായാലും ചെയർ തടം കെട്ടി നിൽക്കുന്ന സ്ഥലമായിരുന്നു. എന്തായാലും അവിടെ നമ്മൾ അടിച്ചു നോക്കിയിട്ട് നമ്മൾ എന്തായാലും ഫസ്റ്റ് സ്ട്രൈക്ക് കിട്ടിയപ്പോൾ ഒന്നുകൂടെ ഒന്ന് ചെയ്ത് നോക്കി, കാസ്റ്റ് ചെയ്ത് നോക്കി കിട്ടുന്നെങ്കിലോ എന്നുള്ള രീതിക്ക്. നമ്മൾ കാസ്റ്റ് ചെയ്ത് വെറുതെ ആയിട്ടില്ല. ആശാൻ അതിൻ്റെ അടിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ എയർ എടുക്കുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ട് വ്യക്തമായിട്ട്. അടുത്ത സ്പോട്ടിൽ നമ്മൾ കാസ്റ്റ് ചെയ്ത് നോക്കി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്ട്രൈക്ക് കിട്ടിയത് ഹൂക്കായിട്ടില്ല. 2-3 ചെയർമീൻ അവിടെ കണ്ടായിരുന്നു. ഒരേ സൈറ്റിൽ തന്നെയാണ് കണ്ടത് അതിനകത്ത് നിൽക്കുന്നത്. നമ്മൾ അടിച്ചു നോക്കട്ടെ. എന്തായാലും അതിനെ ഒന്ന് ഇട്ട് നോക്കണം. ഇട്ടതാ നമ്മൾ സ്ട്രൈക്ക് പെട്ടെന്ന് റിട്രൈവ് ചെയ്യരുത്. ഒരിക്കലും റിട്രൈവ് ചെയ്യരുത്. പയ്യെ കഴിഞ്ഞിട്ട് അവിടെ അനക്കി കളിപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹൂക്കാവാൻ സാധ്യത കൂടുതലാണ്. നമ്മളത് എടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ അവിടെ തന്നെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. കാസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് എന്തായാലും ഇതിനെ എടുത്തിട്ടേ വിടുകയുള്ളൂ എന്നുള്ള രീതിക്കാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ വലിച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി കൂടെ അങ്ങോട്ട് മാറ്റി നിൽക്കുന്നുണ്ട്. ഫ്രണ്ടിലോട്ട് അത് മാറിയിട്ടുണ്ട്. അവിടെ ഒന്ന് അടിച്ചു നോക്കാം. നമ്മളവിടെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാസ്റ്റ് ചെയ്ത് കയറ്റുന്ന സമയത്ത് തന്നെ നമുക്ക് ഇട്ടുടനെ തന്നെ അവിടെ നിന്ന് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഹൂക്കപ്പ് ഉണ്ട്. ഫസ്റ്റ് ഹൂക്കപ്പ് കണ്ടോ. ഇട്ടുടനെ തന്നെ അത് ജസ്റ്റ് ഒരു ഇട്ടു ആ വെള്ളത്തിൻ്റെ ഓളം മാറി ഒന്ന് അനക്കിയപ്പോഴത്തന്നെ നമുക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്ട്രൈക്ക് എടുക്കുന്നുണ്ട്. അത് തടിയിൽ അപ്പുറത്തായതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഇപ്പുറത്ത് എടുക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. ഇവിടുന്ന് തൂക്കിയെടുക്കുമ്പോൾ ചിലപ്പോൾ ബ്രൈഡ് പൊട്ടാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും അത് നല്ല രീതിക്ക് തിരിച്ച് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. നമ്മളതിനെ സ്ട്രൈക്ക് വിട്ടുകൊടുക്കാതെ തന്നെ നമ്മൾ തൂക്കി കഴിഞ്ഞെടുത്തത് ആ കരയിലെടുത്തിട്ടിട്ടുണ്ട്. അതും അത്യാവശ്യം 1 kg വരും എന്ന് തോന്നുന്നു. നമുക്കൊന്നും മെഷീൻ നമ്മുടെ കയ്യിലില്ല. നമ്മുടെ മെഷീൻ കയ്യിലുണ്ടായാലും നമുക്ക് തൂക്കി കാണിച്ചു തരായിരുന്നു. നമ്മുടെ മെഷീൻ എടുക്കാൻ നമ്മൾ മറന്നിട്ടുണ്ട്. എന്തായാലും അതും ഏകദേശം ഒരു 1 kg വരത്തില്ല. ഹൂക്ക് കറക്റ്റ് ഹൂക്കായിരുന്നു. അപ്പുറത്ത് എത്തിയിട്ടുണ്ട്. കറക്റ്റ് ഹൂക്കായിരുന്നു. ഇതിന് നോസ് പ്ലെയറും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ വീണ്ടും നമ്മൾ മറ്റേ സൈറ്റിൽ തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഉച്ചയായിട്ടുണ്ട്. അവിടെ നമ്മൾ ഈ അടിച്ചതിന് ശേഷം വീണ്ടും അവിടെ എയർ എടുക്കുന്നത് നമ്മുടെ ഒരു ചേട്ടൻ വിളിച്ച് പറഞ്ഞായിരുന്നു. അവിടെ അവർ കൈ ചൂണ്ടിട്ട് വന്നവർ. അങ്ങനെ നമ്മൾ വിളിച്ചിട്ട് വീണ്ടും അവിടെ തന്നെ വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഇട്ട് നോക്കാം. ഇട്ട് നോക്കിയാൽ ചിലപ്പോൾ കിട്ടുന്നെങ്കിലോ എന്നുള്ള രീതിക്ക് നമ്മൾ ഇട്ട് നോക്കിയിട്ടുണ്ട്. ഇട്ട് നോക്കി ശകലം വെയിറ്റ് ചെയ്യേണ്ട താമസമേ ഉള്ളൂ. ആ സ്ട്രൈക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ഹൂക്കായിട്ടില്ല. ഹൂക്കാവാത്തതുകൊണ്ട് നമ്മൾ തിരിച്ച് വലിച്ചെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഫാസ്റ്റായിട്ട് റിട്രീവ് എടുത്തിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം. കാസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അടിക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ സൈഡിൽ തണലുള്ളതുകൊണ്ട് തണൽ പിടിച്ചാണ് നിൽക്കുന്നത്. നോക്കട്ടെ കിട്ടുമെന്നുള്ളത്. അത് സ്ട്രൈക്ക് തരുന്നുണ്ട്. പക്ഷേ നമുക്കത് ഹൂക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൈതരടയ്ക്കായതുകൊണ്ടാണ് ഇത്ര റിസ്ക്. മീൻ കിട്ടിക്കഴിഞ്ഞാൽ അതിനിടയിലോട്ട് കയറ്റി കഴിഞ്ഞാൽ പിന്നെ വലിച്ച് പൊട്ടിക്കല്ല, വേറെ വഴിയില്ല. ഇറങ്ങാൻ പറ്റത്തില്ല. അത്രയ്ക്കും താഴ്ചയുള്ള സ്പോട്ടാണത്. നല്ല ഈ മണ്ണെല്ലാം ഇടിഞ്ഞ് കരയെല്ലാം ഇടിഞ്ഞിരിക്കുന്നുണ്ട്. നല്ല രീതിക്ക് അതിനകത്തോട്ട് പൊള്ളയാണ്. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് ഒഴുകി പെട്ട് കഴിഞ്ഞാൽ പാടാണ് കയറി വരാൻ. അതുകൊണ്ട് പയ്യെ നമുക്ക് പോയാൽ ഒരു മീൻ അത് നമുക്ക് രണ്ടാമത് പിടിക്കാവുന്ന കേസുകൾ. പക്ഷേ നമ്മുടെ ലൈഫ്, നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്.
പോയാൽ ഒരു മീനേ പോകത്തുള്ളൂ, മീൻ ഒരു 200 രൂപയുടെ ഫ്രോഗേ പോകത്തുള്ളൂ. അത് പോട്ടെ എന്ന് വിചാരിക്കണം. നമ്മൾ വീട് കൊടുത്തിട്ടുണ്ട്, നമുക്കതിൽ സ്ട്രൈക്ക് കറക്റ്റായിട്ട് അടിച്ചിട്ടുണ്ട്. ഇത്തവണ നമ്മൾ അവനെ വിടത്തില്ല എന്ന് പറഞ്ഞിട്ട് അടിച്ച് കയറ്റിയത് ആ കൈതരടയ്ക്ക് ഇപ്പുറത്തെടുത്തിട്ടുണ്ട്. ആശൻ കയറി പറഞ്ഞ വരവ് കണ്ടോ. എന്തായാലും നമുക്ക് അവനെ കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് കിട്ടുന്ന 3ാമത്തെ ചെയറാണ് നമുക്ക് കിട്ടുന്നത്. ബൈക്കാസ്റ്റിൽ ഇത്രയും ചെയർ പിടിക്കുന്നതും ആദ്യമായിട്ടാണ്. നമ്മളല്ലാതെ ടെറി ഗൺമാൻ്റെ 8 ഫീറ്റിൽ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഏകദേശം 180 ബ്രാലോളം നമ്മൾ പിടിച്ചിട്ടുണ്ട്. ചാനൽ തുടങ്ങുന്നതിന് മുമ്പും തുടങ്ങിയതിന് ശേഷവും ആവശ്യം പോലെ നമ്മൾ ബ്രാലിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ചെയർ ഇതാണ്. ഫ്രോഗിൻ്റെ അവസ്ഥ ഉണ്ട്. ഫ്രോഗ് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഫ്രോഗ് ഏകദേശം കഴിഞ്ഞു. മൂന്ന് പിടിക്ക് തന്നെ ഫ്രോഗ് ഏകദേശം അത് നല്ല ഫൈറ്റ് എടുത്തിട്ടുണ്ട്. ഇത് 1 kg എബോവ് വരുന്നുണ്ട്. കാരണം വെച്ചാൽ അത്രയ്ക്ക് നല്ല ഫൈറ്റ് വരുന്ന നല്ല സൈസുള്ള ചെയറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ ഫ്രണ്ട്സുകളും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതുപോലത്തെ പുതിയ വീഡിയോകൾ ഇടുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം പറ്റുന്ന വീഡിയോകൾ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പ്രെഡേറ്ററിൻ്റെ ബൈക്കാസ്റ്റ് റോഡും അതായത് റീലും 2 ബൈക്ക് പ്രെഡേറ്ററിന് തന്നെയാണ്. ലുക്കാനയുടെ സംഭവം ഒന്നും രക്ഷയും പറയില്ല. നല്ല റിസൾട്ട്, പോളി റിസൾട്ട്. നമ്മൾ ഇതിലിപ്പോൾ ആദ്യമായിട്ടാണ് മീൻ അടിച്ച് കയറ്റിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫ്രോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് റിസൾട്ടാണ്. ഇത് 3 മീൻ അടിച്ച് കയറ്റിയപ്പോഴത്തേക്കുള്ള ഫ്രോഗിൻ്റെ കണ്ടീഷനാണ്. നമ്മൾ ഈ ബ്രൈഡൊക്കെ ചുറ്റി അവസാനം കെട്ടേണ്ടി കീറിപ്പോയി. വാലൊക്കെ അത് ടൈലൊക്കെ അത് അടിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. ആ ഫ്രോഗ് ഇനി ഒരു പീസ് കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോൾ മൊത്തം പീസ് ഞാൻ 4 എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 2 പീസ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, 2 പീസ് വേറെ ഇരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോഗ്. നമ്മുടെ റിയൽ ഫ്രോഗാണ്. റിയൽ ഫ്രോഗിയുടെ സെയിം ഫ്രോഗാണ് എടുത്തേക്കുന്നത്. റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത റിസൾട്ടാണ്. നല്ല ഹൂക്കപ്പുമാണ്. അതിൻ്റെ റബ്ബറും നല്ല സ്പോഞ്ചാണ്. കറക്റ്റ് പറഞ്ഞാൽ കറക്റ്റ് ഉണ്ടോ, റേറ്റ് ഉണ്ടാവും. 170 രൂപ. 170 രൂപയ്ക്ക് മേടിച്ചിട്ട് എനിക്ക് നല്ല രീതിക്ക് മുതലായൊരു ഫ്രോഗ് ഇത് മാത്രമാണ്. റിയൽ ഇതാണ് മീനടിച്ച ഫ്രോഗ്. ഇത് പുതിയതും ഇത് മീനടിച്ച ഫ്രോഗാണ്. മീനടിച്ച ഫ്രോഗിൻ്റെ അവസ്ഥ ഉണ്ടല്ലോ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗേസ്, സീ യു.